നാളെ ദുഃഖവെള്ളിയാഴ്ചയാണ്. യാതനയുടെയും സഹനത്തിൻ്റെയും പ്രതീകമായ യേശുക്രിസ്തുവിൻ്റെ ഓർമ്മ ഉണർത്തുന്ന ദിവസം. രോഗികളെ സുഖപ്പെടുത്താനുള്ളതായിരുന്നുവല്ലോ യേശുക്രിസ്തുവിൻ്റെ പൊതുസമൂഹത്തിലെ ഇടപെടലിലെ നല്ലൊരു ഭാഗവും. രോഗികളെ സുഖപ്പെടുത്തുക എന്ന ക്രിസ്തുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് കൊറോണ ബാധിതരുടെ സുഖപ്പെടലിനു വേണ്ടി പുനരർപ്പണം നടത്താനുള്ള സന്ദർഭമായി നമുക്കിതിനെ ഉപയോഗപ്പെടുത്താം. COVID-19 സമൂഹത്തിൽ വ്യാപിക്കുന്നതിനെ തടയാനുള്ള ജാഗ്രതപ്പെടുത്തലിൻ്റെ സന്ദർഭമായും ഉപയോഗിക്കാം. മനസ്സുകൊണ്ട് ചേർത്ത് നിർത്തുക എന്നത് യേശുക്രിസ്തു സ്വന്തം ജീവിതം കൊണ്ട് നൽകിയിട്ടുള്ള സന്ദേശമാണ്. ഇതും ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് കോവിഡ് ബാധ സ്ഥിരീകരിച്ച് 100 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇന്ന് ആദ്യമായി പങ്കുവെക്കാനുള്ള ഒരു വിവരം, COVID-19 ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലായവർ ഉൾപ്പെടെ 8 വിദേശികളുടെ ജീവൻ രക്ഷിച്ച് അവരെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഇറ്റലിയിൽ റോബർട്ടോ ടൊണോസോ, UK നിന്നുള്ള ലാൻസൺ, എലിസബത്ത് ലാൻസ്, ബ്രയാൻ നെയിൽ, ജാനറ്റ് ലൈ, സ്റ്റീവൻ ഹാൻകോക്ക്, ആനി വിൽസൺ, ജാൻ ജാക്സൺ എന്നിവരാണ് രോഗമുക്തി നേടിയത്. ഇതിൽ 83, 76 വയസ്സൊക്കെ ഉള്ളവരും ചികിത്സിച്ച് ഭേദമാക്കിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിലൊരാൾക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും 7 പേർക്ക് എറണാകുളം മെഡിക്കൽ കോളേജിലുമാണ് ചികിത്സ നൽകിയത്. മാർച്ച് 13 വർക്കലയിലാണ് സംസ്ഥാനത്ത് ഒരു വിദേശിക്ക് ആദ്യമായി രോഗം സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തെ തിരുവനന്തപുരത്താണ് ചികിത്സിച്ചത്. മൂന്നാറിൽ നിരീക്ഷണത്തിൽ കഴിയവേ അനുവാദമില്ലാതെ മാർച്ച് 15 വിമാനത്തിൽ കയറി നാട്ടിൽ പോകാൻ ശ്രമിച്ചപ്പോഴാണ് ബ്രയാൻ നെയിലിനെയും സംഘാംഗങ്ങളെയും തടഞ്ഞുവെച്ച് പരിശോധനക്കും ചികിത്സക്കും അയച്ചത്. നെയിൽ ഗുരുതരാവസ്ഥയിലായിരുന്നു. പ്രത്യേക ചികിത്സ നൽകിയാണ് രക്ഷപ്പെടുത്തിയത്. ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയ എല്ലാവരും അവരുടെ നാട്ടിലെത്തിയതിനു ശേഷവും നമ്മുടെ നാടിനെയും ആരോഗ്യ സംവിധാനത്തെയും അഭിനന്ദിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് 12 പേർക്ക് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് സ്ഥിരീകരിച്ചവരിൽ കണ്ണൂർ 4, കാസർഗോഡ് 4, കൊല്ലം, തിരുവനന്തപുരം 1 വീതം, മലപ്പുറം 2. ഇതിലുള്ള ഒരു പ്രത്യേകത, ഇതിൽ 11 പേർക്കും സമ്പർക്കം മൂലമാണ് രോഗബാധയുണ്ടായത്. ഒരാളാണ് വിദേശത്ത് നിന്ന് വന്നത്. 13 പേരുടെ റിസൾട്ട് ഇന്ന് നെഗറ്റീവായിട്ടുണ്ട്. എറണാകുളം 6, കണ്ണൂർ 3, ഇടുക്കി, മലപ്പുറം 2 വീതം. ഇതാണ് നെഗറ്റീവായ അവസ്ഥ.
ഇതുവരെ 357 പേർക്കാണ് സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചത്. 258 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 1,36,195 പേരാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിരീക്ഷണത്തിലുള്ളത്. അതിൽ വീടുകളിൽ 1,35,472 പേർ, ആശുപത്രികളിൽ 723 പേർ. ഇന്ന് 153 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ 12,710 സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചത്. 11,469 എണ്ണം രോഗബാധയില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ചികിത്സയിലുള്ളവരിൽ 60 വയസ്സിന് മുകളിലുള്ളവർ 7.5%, 20-ന് താഴെയുള്ളവർ 6.9%. പരിശോധനാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. 4 ദിവസം കൊണ്ട് പുതിയ 4 ലാബ് പ്രവർത്തന സജ്ജമാകും. 14 ജില്ലക്ക് 14 ലാബ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ ലാബുകളിൽ ടെസ്റ്റ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കുകയും ചെയ്യും. കാസർഗോഡ് അതിർത്തിയിലൂടെ രോഗികൾക്ക് പോകാൻ കഴിയാത്ത പ്രശ്നം കുറേ നാളുകളായി നമ്മുടെ ചർച്ചയിലുണ്ട്. ഇന്നും ചികിത്സ കിട്ടാതെ ഒരാൾ കൂടി മരിച്ചു. അത്തരം അനുഭവം ആവർത്തിക്കാതിരിക്കാൻ രോഗികളെ സംസ്ഥാനത്തെ പ്രധാന ആശുപത്രികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇക്കാര്യത്തിൽ ആവശ്യമാണെങ്കിൽ ആകാശമാർഗവും ഉപയോഗിക്കും. പ്രവാസികളുടെ വിഷയം ഇന്നലെ വിശദമായി സംസാരിച്ചതാണ്. യുഎഇയിലുള്ള 2.8 ദശലക്ഷം ഇന്ത്യൻ പ്രവാസികളിൽ 1 ദശലക്ഷത്തിലധികം പേർ കേരളീയരാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള സ്ഥിതി അവിടെ ഗുരുതരമാണ് എന്ന വാർത്തകൾ വരുന്നു. ഇക്കാര്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസി മലയാളികളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നോർക്ക വിവിധ എംബസികൾക്ക് കത്തയച്ചിരുന്നു. യുഎഇയിലെ സ്കൂളുകളിലെ ഫീസ് താൽക്കാലികമായി ഒഴിവാക്കണം എന്ന കാര്യത്തിലും പാസ്പോർട്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇടപെട്ടിട്ടുണ്ട് എന്ന് ഇന്ത്യൻ അംബാസഡർ പവൻ കപൂർ യുഎഇയിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രവാസി മലയാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുന്നുണ്ട് എന്ന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ കെ ജീവസാഗറും അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് അയച്ച മറ്റൊരു കത്തിൽ കോവിഡ് ബാധയെ തുടർന്ന് സംസ്ഥാനത്തുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പ്രത്യേകം അറിയിക്കുകയുണ്ടായി. എല്ലാ സംസ്ഥാനങ്ങളും പ്രയാസം നേരിടുകയാണ്. വരുമാനം നിലച്ചു. പൊതുജനാരോഗ്യ പരിപാലനത്തിന് വേണ്ടി വരുന്ന ചെലവ് വലിയ തോതിൽ വർദ്ധിച്ചു. ഈ സന്നിഗ്ധ ഘട്ടത്തിൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വായ്പയെടുത്ത് മാത്രമേ മുന്നോട്ട് പോകാനാവൂ. സംസ്ഥാന സർക്കാരുകൾക്ക് സ്പെഷ്യൽ പാൻഡമിക് റിലീഫ് ബോണ്ട് ഇറക്കാനുള്ള അനുവാദം നൽകുക, സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധി
5% ഉയർത്തുക. പകർച്ചവ്യാധി പ്രതിരോധത്തിനും പുനർനിർമ്മാണത്തിനും പുറത്തു നിന്നുള്ള ഏജൻസികളിലൂടെ വാങ്ങുന്ന വായ്പയെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നാട്ടിൽ മാസ്ക് ഉപയോഗിക്കുന്നത് വ്യാപകമാവുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. ഇതിൽ ഏതൊക്കെ മാസ്ക് എവിടെയൊക്കെ ഉപയോഗിക്കണം എന്നതിൽ കൃത്യത വേണ്ടതായിട്ടുണ്ട്. N95 മാസ്ക് രോഗിക്കും രോഗിയെ പരിചരിക്കുന്നവർക്കുമാണ് വേണ്ടത്. പൊതുജനങ്ങൾ സാധാരണ തുണി കൊണ്ടുള്ള മാസ്ക് ഉപയോഗിച്ചാൽ മതി. അതുതന്നെ കഴുകി വീണ്ടും പുനരുപയോഗിക്കുകയുമാവാം. വീണ്ടും ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. നല്ലവണ്ണം കഴുകി ശുദ്ധീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രക്തദാനത്തിന് തയ്യാറാകണമെന്ന അഭ്യർത്ഥന ഇന്നലെ പുറപ്പെടുവിച്ചപ്പോൾ സമൂഹം നല്ല നിലയിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്. 1023 പേർക്ക് ഇന്ന് രക്തം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. 4596 ഫയർ ആൻഡ് റെസ്ക്യൂ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് രക്തദാനത്തിന് സന്നദ്ധതയുള്ളതായി അറിയിച്ചിട്ടുണ്ട്. ലോക്ക്ഡൗണിൻ്റെ പശ്ചാത്തലത്തിൽ RCCയിൽ ചികിത്സക്കെത്താൻ ബുദ്ധിമുട്ടുന്ന രോഗികൾ വിവിധ ജില്ലകളിലുണ്ട്. ഇതിന് പരിഹാരമായി ആരോഗ്യവകുപ്പും RCCയും സംയുക്തമായി രോഗികളുടെ പ്രദേശങ്ങളിൽ തന്നെ ചികിത്സ ലഭ്യമാക്കുന്ന സംവിധാനം ഒരുക്കും. തുടർ പരിശോധന, മരുന്നുകൾ, സാന്ത്വന ചികിത്സ തുടങ്ങിയവ പ്രാദേശികമായി ആശുപത്രികളിൽ ലഭ്യമാക്കും. ഇത്തരം ആശുപത്രികളുടെ ഒരു പട്ടിക ഉടനെ പ്രസിദ്ധീകരിക്കും. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ചരക്ക് നീക്കത്തിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. 2457 ട്രക്കുകൾ ഇന്നലെ വന്നു. വിപണിയിൽ പൊതുവെ സാധനങ്ങൾ ലഭ്യമാണ്. സംസ്ഥാനത്തെ വളം, വിത്ത്, കീടനാശിനി എന്നിവ വിൽക്കുന്ന കടകൾ രാവിലെ 7 മുതൽ 11 മണി വരെ പ്രവർത്തിക്കാൻ അനുവാദം നൽകും. സ്വകാര്യ ആശുപത്രികൾക്ക് വൈദ്യുതി ചാർജ്, വെള്ളക്കരം ഇവയെല്ലാം അടയ്ക്കേണ്ട തീയതിയിൽ മാറ്റം വരുത്തും. എല്ലാവരും വീടുകളിലായതുകൊണ്ട് വിദ്യാർത്ഥികൾക്കടക്കം പുസ്തകങ്ങൾ ലഭ്യമാകേണ്ട ആവശ്യമുണ്ട്. അത് പരിഗണിച്ച് ബുക്ക് ഷാപ്പുകൾ ആഴ്ചയിൽ 1-2 ദിവസം തുറക്കുന്നത് പരിഗണിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, രോഗവ്യാപനം വർദ്ധിക്കുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ സുരക്ഷിതരായി എന്ന തോന്നൽ ചിലർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ലോക്ക്ഡൗൺ നിബന്ധനകൾ ലംഘിക്കുന്നതിന് ഇടവരുത്തരുത്. പ്രത്യേകിച്ച് ഈസ്റ്ററും വിഷുവൊക്കെ വരികയാണ്. അതിൻ്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും എത്തുന്നവർ
കർശനമായും ശാരീരിക അകലം പാലിച്ചിരിക്കണം. വ്യാപാരികളും സന്നദ്ധസേനയും പോലീസും ജനങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ ഇടപെടേണ്ടതായിട്ടുണ്ട്. നാം ഒരു അശ്രദ്ധ കാണിച്ചാൽ എന്തും സംഭവിക്കാവുന്ന അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് നാം തിരിച്ചറിയണം. നാളികേര സംഭരണം നടക്കുന്നില്ല എന്ന പരാതി ഉയർന്നു വന്നിരുന്നു. അതിനെക്കുറിച്ച് പരിശോധിച്ചിട്ടുണ്ട്. സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. 1,00,000-ഓളം കിലോ പഴകിയ മത്സ്യമാണ് ഈ ഒരാഴ്ചക്കിടെ പിടികൂടിയത്. ഇത്തരം പരിശോധന ശക്തമാക്കിയതോടെ കടൽ മാർഗത്തിൽ ഇത്തരം മീൻ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ചിലയിടത്ത് സ്വീകരിക്കുന്നുണ്ട്. അതും തടയുന്നതിനുള്ള പരിശോധന ശക്തിപ്പെടുത്തും. തെരുവിൽ കഴിയുന്നവർക്കായി ആരംഭിച്ച അഭയ കേന്ദ്രങ്ങൾ കൊച്ചി നഗരത്തിലുൾപ്പെടെ നിറയുന്ന സ്ഥിതിയുണ്ടായി. ഇത് പരിഹരിക്കാൻ കൂടുതൽ സൗകര്യങ്ങളുണ്ടാക്കും. പത്തനംതിട്ടയിൽ തെരുവിൽ കഴിയുന്നവർക്കുള്ള ഭക്ഷണം മുടങ്ങിയെന്നത് കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിച്ചിട്ടുണ്ട്. മീൻ വീടുകളിലെത്തിച്ച് വിൽക്കുന്ന സ്ത്രീകൾ ഹാർബറുകളിൽ നേരിടുന്ന ചില പ്രശ്നങ്ങൾ ഉയർന്നു വരികയുണ്ടായി. അവർ നല്ല മീൻ നോക്കി വാങ്ങുന്നതിന് പാസ് എടുക്കാൻ ചെല്ലുമ്പോൾ പാസ് ഇല്ലെന്ന് പറഞ്ഞ് ഇവരെ ഒഴിവാക്കുന്നുവെന്നാണ് പരാതി. അതവരുടെ ജീവസന്ധാരണ മാർഗം തടയലായി പോകും. അത് ശരിയല്ല. അപ്പോൾ അവർക്ക് തടസ്സമില്ലാതിരിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആറളം കൃഷിഫാമിലെ തൊഴിലാളികൾ ദുരിതത്തിലാണെന്നും ആദിവാസികൾ ഉൾപ്പെടെയുള്ള 400-ലധികം തൊഴിലാളികൾക്ക് ശമ്പളം കുടിശ്ശികയായിട്ടുണ്ട് എന്നുള്ളതും ഒരു പരാതി സർക്കാരിന് ലഭിച്ചിരുന്നു. അതിൽ പരിശോധിച്ച് ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കും. ചില ബാങ്കുകൾ ജപ്തി നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. SLBCയുമായി ഇക്കാര്യം സംസാരിക്കും. ഈ ഘട്ടത്തിൽ എല്ലാ ജപ്തി നടപടികളും ഒഴിവാക്കേണ്ടതാണ്. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചും അത്യാവശ്യം ചിലർ മരണപ്പെട്ടാൽ മൃതദേഹം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൽ അതിർത്തിയിൽ ആംബുലൻസ് മാറേണ്ടി വരുന്നുണ്ട്. അങ്ങനെ മാറുന്നത് ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്ന് മാറ്റുന്നതാണ് നല്ലത്. അതിർത്തിയിലുള്ള ചെക്ക് പോസ്റ്റിൻ്റെ സ്ഥലം കുറച്ച് തിരക്കുള്ള സ്ഥലമായിരിക്കും. അത് കുറച്ചപ്പുറം ഇപ്പുറമോ മാറ്റിയിട്ട് നടത്തുന്നതായിരിക്കും നല്ലത്. ഇക്കാര്യത്തിൽ ആർക്കും സംഭവമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണം ഉണ്ടാക്കും. തിരുവനന്തപുരം ശ്രീത്രയിലും മെഡിക്കൽ കോളേജിലും RCCയിലുമൊക്കെ തമിഴ്നാട്ടിൽ നിന്നും രോഗികൾ എത്തുന്നുണ്ട്. ചികിത്സ ആർക്കും നിഷേധിക്കുന്ന സമീപനം കേരളത്തിനില്ല. ആവശ്യമായ ജാഗ്രതയും പരിശോധിച്ചുള്ള ഉറപ്പാക്കലുകളും
ഈ കാര്യത്തിലുണ്ടാകും. റബ്ബർ ടാപ്പിംഗ് മഴക്കാലത്ത് നടത്തുന്നതിന് റെയിൻ ഗാർഡിംഗ് ഇപ്പോൾ തന്നെ നടത്താൻ അനുമതി നൽകുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സർക്കസ് കലാകാരന്മാർ അവർക്കാവശ്യമായ സഹായം നൽകുകയും ചെയ്യും. നഗരസഭകളിൽ ശുചീകരണ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിലേർപ്പെട്ടവർക്ക് ആവശ്യമായ യാത്രാ പാസ് നൽകണം. അവരെ തടയുന്ന അനുഭവം ഉണ്ടാകരുത്. കമ്മ്യൂണിറ്റി കിച്ചണുകളിൽ ഉണ്ടാകുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ അവ നീക്കുന്നതിന് താൽക്കാലിക തൊഴിലാളികൾ ആവശ്യമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത് ഏർപ്പാട് ചെയ്യാവുന്നതാണ്. കോവിഡ് കെയർ സെൻ്ററുകളിലെ മാലിന്യ സംസ്കരണവും മുൻകരുതലോടെ നടപ്പാക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്. കടകളിലും മറ്റും സിമൻ്റ് സൂക്ഷിപ്പ് ഇപ്പോൾ ഒരു പ്രശ്നമായി വന്നിരിക്കുകയാണ്. കാരണം അതവിടെ കിടന്ന് കട്ട പിടിച്ചു പോകാനിടയുണ്ട്. അപ്പം അതെങ്ങനെ പരിഹരിക്കാനാവും എന്താലോചിച്ച് പരിഹാരമാർഗം കാണും. ലോക്ക്ഡൗൺ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച സൗജന്യ ഭക്ഷ്യ കിറ്റ് വിതരണം ആരംഭിച്ചു. AY വിഭാഗത്തിൽപ്പെട്ട ആദിവാസി മേഖലകളിലാണ് തുടങ്ങിയത്. 47,000 കിറ്റുകൾ ഇന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള സ്റ്റേറ്റ് ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള അസംഘടിത തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇങ്ങനെയുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് 1000 രൂപ വീതം തൊഴിലാളികൾക്ക് നൽകും. വടക്കൻ കേരളത്തിൽ ബീഡി മേഖലയിൽ ഔട്ട് വർക്ക് സമ്പ്രദായമുണ്ട്. ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇലയും പുകയിലയും വാങ്ങി വീടുകളിൽ കൊണ്ടുപോയി ബീഡി തെറുത്ത് തിരികെ എത്തിക്കുകയാണ് ചെയ്യുക. ലോക്ക്ഡൗൺ കാരണം അത് മുടങ്ങി. ആഴ്ചയിൽ 1-2 ദിവസം ഈ വീട്ടിൽ പണിതീർത്ത് കഴിച്ച ബീഡി എത്തിക്കുന്നതിനായി ഈ തരത്തിലുള്ള കേന്ദ്രങ്ങൾ തുറക്കും. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും അനുവാദം നൽകും. അതൊരാളെ നിലക്ക് ചെയ്യുന്നതാണ്. മിക്കവാറും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പെൻഷൻ ലഭിക്കാത്ത 1,30,000 തൊഴിലാളികൾ, 50,000-ഓളം ലോട്ടറി തൊഴിലാളികൾ, ഇവർക്കെല്ലാം 1000 രൂപ വീതം നൽകും. 1.5 ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികൾക്ക് 2000 രൂപ വീതവും നൽകും. നഗരസഭകളിൽ ഒഴിഞ്ഞുകിടന്ന 321 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 തസ്തികകളിലേക്കുള്ള നിയമന ഉത്തരവ് നൽകിക്കഴിഞ്ഞു. 1251 കമ്മ്യൂണിറ്റി കിച്ചണുകളിലും
255 കുടുംബശ്രീ ജനകീയ ഹോട്ടലുകളിലുമായി ഇന്നലെ 2,46,000 പേർക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇതിൽ 2,21,512 എണ്ണം സൗജന്യമായാണ് നൽകിയത്. 2,01,747 ഭക്ഷണപ്പൊതികൾ വീടുകളിലാണ് എത്തിച്ചത്. സംസ്ഥാനത്താകെയുള്ള ശുദ്ധജല വിതരണം കുറ്റമറ്റ രീതിയിലാണ് നടക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനം ഏറെക്കുറെ പരാതികളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള ഇടപെടലിന് അഭിനന്ദനം അറിയിക്കുന്നതോടൊപ്പം പരാതികൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കാനുള്ള ഊർജിത ഇടപെടൽ അവരിൽ നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ലോക്ക്ഡൗൺ കാലത്ത് ഇൻ്റർനെറ്റ് ഉപഭോഗം കൂടുതലാണ്. അതിനനുസൃതമായ ക്രമീകരണം ഉണ്ടാക്കാൻ സേവനദാതാക്കളോട് അഭ്യർത്ഥിച്ചിരുന്നു. അവരെല്ലാം ക്രിയാത്മകമായാണ് പ്രതികരിച്ചത്. അക്കാര്യത്തിൽ BSNL, ഏഷ്യാനെറ്റ്, വോഡഫോൺ, ഐഡിയ കമ്പനികളെ അഭിനന്ദിക്കട്ടെ. ഇത് സാധ്യമാക്കിയ ടെലികോം ജീവനക്കാരുടെ പ്രവർത്തനവും ശ്ലാഘനീയമാണ്. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസിൻ്റെ ഭാഗമായ വ്യവസായ പ്രമുഖരുമായി ഇന്ന് വീഡിയോ കോൺഫറൻസ് നടത്തി. അതിൽ വ്യവസായികൾ ഉന്നയിച്ച പ്രധാന വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. ജപ്പാനും അമേരിക്കയും പോലുള്ള രാഷ്ട്രങ്ങൾ കോവിഡ് കാലത്ത് നടപ്പാക്കിയ സാമ്പത്തിക പാക്കേജുകൾ അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്ത്യൻ വ്യവസായ മേഖലയെ രക്ഷിക്കാനും അത്തരം ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചത്. GST റീഫണ്ട് അതിവേഗം നടത്തണം എന്നാണ് ഉന്നയിച്ച മറ്റൊരാവശ്യം. റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച മൊറട്ടോറിയത്തിൻ്റെ കാലാവധി 3 മാസം എന്നുള്ളത് അപര്യാപ്തമാണെന്നും അത് കൂടുതൽ സമയത്തേക്ക് വേണം എന്നുമുള്ള അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. കോവിഡ് ഭീഷണി വ്യവസായ മേഖലയെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. ഇതാണ് വീഡിയോ കോൺഫറൻസിൽ പൊതുവെ ഉയർന്നു വന്ന അഭിപ്രായം. ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പാക്കണം. പൊതു സ്വകാര്യ ഫണ്ട് സംഘടിപ്പിച്ച് നിലവിലുള്ള സ്ഥാപനങ്ങളെ നിലനിർത്താനും പുതിയ നിക്ഷേപം സംസ്ഥാനത്ത് കൊണ്ടുവരാനും എല്ലാവിധ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും അതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. തേങ്ങ, റബ്ബർ പോലുള്ള കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർധന നടപടികളിലൂടെ പുതിയ തൊഴിലവസരം സൃഷ്ടിക്കാൻ നമുക്കാവണം. ഇങ്ങനെ നല്ല രീതിയിൽ തൊഴിൽ സൃഷ്ടിക്കുമെങ്കിൽ നോൺ പൊല്യൂട്ടിംഗ് ബിസിനസ്സിന് 14 ദിവസം കൊണ്ട് അംഗീകാരം നൽകുന്ന നടപടിയിലേക്ക് നാം കടക്കും. സാനിറ്റൈസർ, മാസ്ക് ഇവയുടെ നിർമ്മാണത്തിൽ അത്യാവശ്യം പുരോഗതി നമുക്ക് നേടാനായിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം വികേന്ദ്രീകൃതമായി ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ ചെറുകിട വ്യവസായങ്ങൾക്ക്
മുന്നോട്ട് വരാനാകും. ഇതിൻ്റെ ഭാഗമായി കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസിനോട് നാം നടത്തിയ അഭ്യർത്ഥന 3-4 ടാസ്ക് ഫോഴ്സുകൾ രൂപീകരിച്ച് ആവശ്യമായ സഹായം ഇക്കാര്യത്തിൽ നൽകണമെന്നുള്ളതാണ്. കോവിഡ് കാരണം ഒരു സ്ഥാപനവും അടഞ്ഞു പോകില്ല എന്ന് ഉറപ്പാക്കുന്ന ഇടപെടൽ സർക്കാർ നടത്തുമെന്ന് അവരോട് പറയുകയുണ്ടായി. സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അവർ സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായ ശ്രീ KM മാണിയുടെ 1ാം ചരമവാർഷികത്തിന് സംസ്ഥാനത്ത് 500-ലധികം കമ്മ്യൂണിറ്റി കിച്ചണുകളിലേക്ക് സഹായം നൽകിയതായി മകനും MP-യുമായ ശ്രീ ജോസ് കെ മാണി അറിയിച്ചിട്ടുണ്ട്. നിരാലംബരായ കിടപ്പ് രോഗികൾക്കുള്ള സഹായ വിതരണം, ഭക്ഷണ വിതരണം ഇവയും നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായം നല്ല രീതിയിൽ തന്നെ ലഭിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് KMMC 2 കോടി രൂപ, ബെഫി സംസ്ഥാന കമ്മിറ്റി 1,05,00,000 രൂപ, EMS സഹകരണ ആശുപത്രി പെരിന്തൽമണ്ണ 1 കോടി രൂപ, നടക്കൽ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് 50 ലക്ഷം രൂപ, ചിതറ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് 53 ലക്ഷം, കോഴിക്കോട് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരും ജീവനക്കാരും മാനേജ്മെൻറ്റും എല്ലാം കൂടി ചേർന്നിട്ട് 1.53 ലക്ഷം, ഇവിടെ നടക്കൽ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് 56 ലക്ഷം, ചിതറ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് 53 ലക്ഷം, കോഴിക്കോട് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരും ജീവനക്കാരും മാനേജ്മെൻറ്റും കൂടി 51 ലക്ഷം രൂപ, ഔഷധി 50 ലക്ഷം രൂപ, കോഴിക്കോട് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപ. ഈ തരത്തിലുള്ള സംഭാവനകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതാണ് പൊതുവെ ഇന്ന് പറയാനുള്ള കാര്യങ്ങൾ. മറ്റന്നാളാണല്ലോ പ്രധാനമന്ത്രിയായിട്ടുള്ള നമ്മുടെ വീഡിയോ കോൺഫറൻസ്. അതിന് ചില സംസ്ഥാനങ്ങളിൽ ലോക്ക്ഡൌൺ നീട്ടണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ യോഗത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് സംബന്ധിച്ചൊരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇപ്പോഴെത്തിയില്ല. അത് അക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു നിലപാടിലേക്ക് എത്തും. ഈ സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണവും അതുപോലെ തന്നെ രോഗമുക്തരായവരുടെ എണ്ണവും തമ്മിൽ വരുന്ന ഈ വ്യത്യാസം, അതായത് രോഗമുക്തരായവരുടെ എണ്ണം ഓരോ ദിവസവും ഈ രോഗബാധിതരായവരുടെ എണ്ണത്തെക്കാൾ കൂടി വരുന്നത് സംസ്ഥാനത്തിന് വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്നുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊരു ഈ ആത്മവിശ്വാസം എപ്പോഴും നല്ലതാണ്. പക്ഷേ നമ്മുടെ ജാഗ്രത ഒരു തരത്തിലും ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴും രോഗവ്യാപനത്തിൻ്റെ സാധ്യത ഇല്ലാതായിട്ടില്ല. അപ്പോൾ എപ്പോഴും മോശമായ കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയും അതിൻ്റെ ഭാഗമായുള്ള കരുതലുകൾ എടുത്തു പോവുകയും വേണം. അതാണിപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കർക്കശമായ രീതിയിൽ തന്നെ നമുക്ക് ഇതിനെതിരെയുള്ള ജാഗ്രത തുടരേണ്ടതായിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ മലയാളികൾ ഒരുപാട് പേര് ഈ ലേബർ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. അപ്പോൾ അവരിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ അവിടെ സന്നദ്ധ സംഘടനകളും എല്ലാം ഇവരെ ഈ ക്യാമ്പുകളിലേക്ക്, പ്രത്യേക ഐസൊലേഷൻ ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ സൗദി പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും അതിന്
എല്ലാ രാജ്യങ്ങളും ഒരു രാജ്യവാസികളോ വിദേശത്ത് നിന്ന് വന്നവരോ എന്നൊന്നുമുള്ള വ്യത്യാസമില്ലാതെ തന്നെ ഈ രോഗത്തിനെതിരെയുള്ള നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും അവർക്കാകാവുന്ന രീതിയിലുള്ള മെച്ചപ്പെട്ട ചികിത്സയും നൽകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിലെല്ലാം ഏറ്റക്കുറച്ചിലുകളുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥ വെച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിലുള്ള കുറവുകൾ പരിഹരിക്കുന്നതിന് നാം ഇടപെട്ട് പരിഹരിക്കാനാവില്ല. അതിനാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുള്ളത്. മൈക്ക് ഓണല്ല. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ ഇപ്പോൾ വലിയ തോതിൽ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. റെയിൻ ഗാർഡിന് ഇപ്പോൾ അനുമതി നൽകിയിട്ടുമുണ്ട്. ടാപ്പിങ്ങിന് എന്തെങ്കിലും വിധത്തിലുള്ള ഇളവുകളിലേക്ക് കടക്കുമോ? അത് തോട്ടങ്ങളുടെ കാര്യത്തിൽ പൊതുവിൽ നേരത്തെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗം തൊഴിലാളികളെ വെച്ച് പ്രവർത്തിപ്പിക്കുക എന്നുള്ള നിലപാട് ചില തോട്ടങ്ങളുടെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് ക്രമീകരിക്കാൻ പറ്റുന്നതേയുണ്ടാവും. ഈ പ്രമേഹ രോഗികൾക്ക് ഇൻസുലിൻ ലഭിക്കുന്നില്ല, പലയിടത്തും ക്ഷാമം ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ടൈപ്പ് 1 രോഗികൾക്ക് വേണ്ടി സർക്കാർ മിഠായി എന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പാക്കുന്നുണ്ട് നല്ല രീതിയിൽ. അവർക്ക് ഇൻസുലിൻ കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്. പക്ഷെ പ്രായമായവർക്ക്, അവരാണെങ്കിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെട്ടവരാണ്. നമ്മൾ ഇപ്പോഴത്തെ ഈ കോവിഡിന്റെ കാലത്ത് അവർക്ക് പലയിടത്തും ഇൻസുലിൻ കിട്ടുന്നില്ല. പിന്നെ ഭീമമായ ചെലവ് വരുന്നു. ഇപ്പൊ ആഴ്ചയിൽ 5 എണ്ണമൊക്കെ കാട്രിഡ്ജുകൾ വാങ്ങേണ്ടി വരുന്നു. അതിന് വലിയ ചെലവാണ്. വരുമാനമില്ലാത്ത കാലത്ത് സർക്കാർ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തെങ്കിലും ഇതിൽ സർക്കാർ ഫലപ്രദമായി തന്നെ ഇടപെടുകയാണ്. കാരണം മരുന്ന് ലഭ്യമാവുക എന്താണ് ഏറ്റവും പ്രധാനം. അതിൽ ചിലയിടത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് കണ്ടപ്പോൾ തന്നെ മരുന്ന് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മരുന്ന് ലഭ്യമാകും. ഏതെങ്കിലും ചില പ്രത്യേക മരുന്നുകൾക്ക് ക്ഷാമം വരുന്നുവെങ്കിൽ അത് പ്രത്യേകമായി എവിടുന്നെങ്കിലും കൊണ്ടുവരേണ്ടതാണെങ്കിൽ അതിനുള്ള സൗകര്യമടക്കം സർക്കാർ ഉണ്ടാക്കും. അഗതി മന്ദിരങ്ങൾ, അനാഥാലയങ്ങൾ, ഇവിടെയൊക്കെ ചിലയിടങ്ങളിൽ ഭക്ഷണവും മരുന്ന് കിട്ടുന്ന പരാതികളുണ്ട്. അത് പരിഹരിക്കാൻ സർക്കാർ നടപടിയുണ്ടാവും. എല്ലാ അഗതി മന്ദിരങ്ങളുടെ കാര്യത്തിലും റേഷൻ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ ബന്ധപ്പെട്ടാൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് ഈ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് ഈ അനാവശ്യ കമ്മീഷനൊക്കെ പിരിച്ചുവിടണം, പ്രത്യേകിച്ച് ഈ ഭരണപരിഷ്കാര കമ്മീഷൻ അതൊക്കെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്ര എന്തെങ്കിലും ചെലവ് ചുരുക്കൽ പരിപാടിയായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ടോ? ചെലവ് ചുരുക്കൽ നടപടികൾ സ്വാഭാവികമായിട്ടും വേണ്ടിവരും. പക്ഷേ പ്രതിപക്ഷ നേതാവ് കാണുന്ന രീതിയിലുള്ള ചെലവ് ചുരുക്കലായിരിക്കില്ല എന്ന് മാത്രം. സാധാരണഗതിയിൽ ചെലവ് ചുരുക്കേണ്ട കാര്യങ്ങൾ ചെലവ് ചുരുക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മള് സർക്കാർ ഒപ്പിട്ടുള്ള ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്ന ആ പദ്ധതി ഒഴിവാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത് വാങ്ങുന്നതാണ്. ഈ കുമളിയിലെ ഈ തോട്ടം തൊഴിലാളികൾ അവര് അവിടെ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞത് ഈ തോട്ടം അടഞ്ഞു കിടന്ന സമയത്തെ ലോക്ക്ഡൌൺ സമയത്തെ ശമ്പളം അവർക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കാം. അത് പ്രത്യേക പ്രശ്നമാണ്. പ്രത്യേകമായിട്ട് നമുക്ക് പരിശോധിക്കാം എന്താണെന്നുള്ളത്. ഈ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളിൽപ്പെട്ട ആളുകളുടെ മോചനത്തിനായിട്ടുള്ള നമ്മുടെ ശ്രമങ്ങളുണ്ട്. പക്ഷെ ഹെയ്ത്തി പോലുള്ള ചില ദരിദ്ര രാജ്യങ്ങളിലൊക്കെ പെട്ടിരിക്കുന്ന ആളുകൾ നമ്മൾ കുറെ ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും ഈ ദരിദ്ര രാജ്യങ്ങളിലൊക്കെ പെട്ടുപോയ ആളുകളെ നമ്മുടെ ഈ ലോക്ക്ഡൌൺ പീരീഡ് കഴിയുമ്പോഴാണെങ്കിലും കൊണ്ടുവരാനുള്ള ഒരു ക്രമീകരണമോ എന്തെങ്കിലും ഒരു സമ്മർദ്ദമോ ചെയ്യുന്നുണ്ടോ? ലോക്ക്ഡൌൺ പീരീഡ് കഴിയുമ്പോൾ മറ്റ് യാത്രകൾക്ക് തടസ്സം വരില്ലല്ലോ, അതിന് മറ്റ് പ്രശ്നങ്ങൾ വരില്ലല്ലോ. ആ ഘട്ടത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് പ്രത്യേകമായിട്ട് ആലോചിക്കാം. ഹെയ്ത്തിയിൽ നേരത്തെയുള്ള വീഡിയോ കോൺഫറൻസിൽ തന്നെ ഒരാൾ പങ്കെടുത്തിരുന്നു. കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. നേരിട്ട് ബന്ധങ്ങൾ ഉള്ളതാണ് ഇപ്പം തന്നെ. ചികിത്സാ യാത്രക്കിടെയുള്ള മരണങ്ങൾ ഒഴിവാക്കാനായി ആകാശമാർഗം വരെ എത്തിക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് സി എം വ്യക്തമാക്കി. ഇത് കാസർഗോഡ് ജില്ലയ്ക്ക് മാത്രമാകുമോ അതോ ഇടുക്കി, വയനാട് തുടങ്ങിയ ജില്ലകളിലും ഈ ഒരു സൗകര്യം ഉണ്ടാകും? കാസർഗോഡ് മാത്രമാണ് ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ളത്. അത് അവർക്കെന്താണെന്ന് വെച്ചാൽ നേരെ അപ്പുറത്ത് പോയിട്ട്, നേരെ അപ്പുറം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത വില്ലേജ് പോലെയല്ലേ മംഗലാപുരം, അങ്ങനെ അവിടെ പോയിട്ട് ചികിത്സിച്ചിട്ടുള്ള അനുഭവമാണ് അവർക്കുള്ളത്. അതിൻ്റെ ഭാഗമായി അവർ മറ്റ് ചികിത്സ എന്നത് അവരുടെ മനസ്സിലില്ല. നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് പ്രദേശങ്ങളിൽ പോയി ചികിത്സിക്കുക എന്നുള്ളത് അവരുടെ മനസ്സിലില്ല. അതിന് ആവശ്യമായ നടപടികളൊക്കെ സ്വീകരിക്കും.
എല്ലാവരെയും ആകാശമാർഗം കൊണ്ടുപോകേണ്ടി വരില്ല. ഏതെങ്കിലും പ്രധാനപ്പെട്ട കേസുകൾ വന്നു ആകാശമാർഗം കൊണ്ടുപോകേണ്ടതുണ്ടെങ്കിൽ അതിനടക്കം തയ്യാറാകും എന്നാണ് ഞാൻ പറഞ്ഞത്. സൗദി പോലെ ഇടങ്ങളിൽ പോസിറ്റീവ് കേസസിന്റെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇന്നാണ് അവിടെ ഏറ്റവും കൂടുതൽ കേസ് റിപ്പോർട്ട് ചെയ്തത് 355. ഈ UAE തുടങ്ങിയ പോലെയുള്ള സന്നദ്ധ സംഘടനകളുമായി ആലോചിച്ച് ഹെൽപ്പ് ഡെസ്കുകൾ അവിടെ തുടങ്ങാൻ ഏതെങ്കിലും തരത്തിൽ പ്ലാൻ ഉണ്ടോ? അവിടുത്തെ ഓരോ രാജ്യത്തിൻ്റെയും നിലപാടുകൾ അനുസരിച്ചേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ അവിടുത്തെ അധികൃതരുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അവിടങ്ങളിലെല്ലാം നല്ലതുപോലെ പ്രവർത്തിക്കുന്ന സാമൂഹ്യ രംഗത്ത് ഇടപെടുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ ഇടപെടുന്നവരുമാണ് അവർ. അത്തരം ഇടപെടലുകൾ അവിടെയും ഉണ്ടാവും. സ്വകാര്യ ആശുപത്രികൾക്ക് വൈദ്യുതി ചാർജ്, കുടിവെള്ളം അതിന് ഇളവ് കൊടുക്കുന്നു, ഇളവല്ല അവധി കൊടുക്കുന്നു, എക്സ്റ്റെൻഡ് ചെയ്യുന്നു അങ്ങ് പറഞ്ഞു. മാധ്യമ സ്ഥാപനങ്ങളും അതെ, പ്രിന്റിംഗ് അടക്കം ഒരു ഭീമമായ വൈദ്യുതി ചാർജ് ഉണ്ട്. അപ്പൊ അതിനും ഒരു 3 മാസത്തേക്കൊക്കെ അങ്ങനെ അവധി തരുമോ? അതുകൂടാതെ ഈ PRD ലോട്ടറി വകുപ്പിൽ നിന്നുള്ള പരസ്യത്തിന്റെ പണം അനുവദിക്കുന്നതിന് വലിയ പ്രതിസന്ധിയാണ്, പരസ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ? ഇതിന്റെ കൂടെ ചേർത്തൊരു ചോദ്യം, ഈ സാധാരണ ഈ മാർച്ച് മാസമാണ് പത്രങ്ങളുടെ പൈസയുടെ കുടിശ്ശിക കിട്ടുന്നത്, വർഷങ്ങൾക്ക് മുമ്പുള്ള കുടിശ്ശിക കിട്ടുന്നത്. അപ്പൊ അത് അനുവദിക്കാൻ എന്തെങ്കിലും ഒരു എല്ലാ മേഖലയിലും സഹായം നൽകുന്നുണ്ട്. ഈ ചെറുകിട പത്രങ്ങളെല്ലാം പ്രതിസന്ധിയിലാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യം. നിങ്ങളെ കൂട്ടത്തിൽ പത്ര ഉടമകളും ഉണ്ടെന്ന് മനസ്സിലായി. അത് നല്ല കാര്യമാണ്. അത് നമ്മൾ നേരത്തെ ഞാനത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന കുടിശ്ശികയായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കൊടുത്തു തീർക്കും, കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് അത് ആരംഭിക്കും. അതിനെപ്പറ്റി ആശങ്ക വേണ്ടതില്ല. ഈ കൊച്ചിയിലെ ഒരു കോർപ്പറേഷൻ കൗൺസിലർ അവിടെ ഈ സമൂഹ അടുക്കളയ്ക്ക് എന്ന പേരിൽ ഫ്ളാറ്റുകളിൽ നിന്ന് പണപ്പിരിവ് നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. സമൂഹ അടുക്കളക്ക് വേണ്ടി പണപ്പിരിവ് നടത്തുക എന്നുള്ളതൊരു നിർദ്ദേശമായിട്ട് എവിടുന്നും പോയിട്ടില്ല. സാധാരണ നിലക്ക് ചില ആളുകൾ സമൂഹ അടുക്കളക്ക് വേണ്ടി ചില സംഭാവനകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിനെ സമൂഹ അടുക്കളക്ക് വേണ്ടി കൊടുക്കുന്ന കാര്യത്തിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല. ആരും പ്രത്യേകമായി സമൂഹ അടുക്കള നടത്തരുത് എന്ന് മാത്രമേ ഇതിനു മുൻപ് നിർദ്ദേശിച്ചിട്ടുള്ളൂ. സമൂഹ അടുക്കള എവിടെയുണ്ട്, അതിനാവശ്യമായ ചില കാര്യങ്ങൾ സഹായമായിട്ട് ചെയ്യുന്നു. അവർ സമൂഹ അടുക്കള തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നേതൃത്വത്തിൽ നടക്കുന്നു. അത് നടക്കട്ടെ എന്നാണ് ഉള്ള നിലപാട്. അവരതിൻ്റെ പഠനത്തിലാണ്. അത് മാത്രമല്ല, അതിന് പുറമേയും പഠനങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ട് വരും. ഏതായാലും അവർ പഠിക്കുന്നുണ്ട്. ആ പഠന റിപ്പോർട്ടൊന്നും ആയിട്ടില്ല, പഠിക്കുന്നുണ്ട്. നിരീക്ഷണത്തിലുള്ളവർക്ക് നമ്മൾ സൗജന്യമായ ഭക്ഷണം കൊടുക്കും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഈ സൗജന്യമായ ഭക്ഷണം കൊടുക്കുന്ന പദ്ധതി നടപ്പാകുന്നില്ല. ചില സന്നദ്ധ സംഘടനകളാണ് അവിടെ ഭക്ഷണം കൊടുക്കുന്നതെന്ന വാർത്തകളുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ട ഒരു ഇടപെടൽ ഉണ്ടാവുക. നിരീക്ഷണത്തിലുള്ള എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. നിരീക്ഷണത്തിലുള്ളവരിൽ ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റെല്ലാവർക്കും ഭക്ഷണം വേണ്ടി വരില്ല. കാരണം വീടുകളിലല്ലേ നിരീക്ഷണത്തിൽ പലരും കഴിയുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ കാര്യം, മെഡിക്കൽ കോളേജ് എന്ന നിലക്ക് അവിടെ ഭക്ഷണം കൊടുക്കുന്നൊരു സംവിധാനം നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായി ഭക്ഷണം കൊടുക്കുന്നതിന് പ്രശ്നമുണ്ടാവില്ല. ചില സന്നദ്ധ സംഘടനകൾ മുൻപേ തന്നെ മെഡിക്കൽ കോളേജുകളിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടോ എന്നറിയില്ല. സാധാരണ നിലക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ പ്രത്യേകമായി പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അതെ, അത്തരം കാര്യങ്ങൾ നമ്മുടെ ജനജീവിതത്തിന് തടസ്സമായി വരുമെന്ന് കാണുമ്പോൾ ഒരു ദിവസം അനുവദിക്കുന്നതിന് പ്രശ്നമുണ്ടാവില്ല. എല്ലാവരും ഇതിന്റെ പരിധിയിൽ പെടും. ആരും ഒഴിഞ്ഞു പോകില്ല. ലൈറ്റ് ആൻഡ് സൗണ്ട്സുകാർ അവരുടെ പ്രധാനപ്പെട്ട അവർ പറയുന്ന കാര്യം, ഇപ്പൊ പ്രളയമായാലും അവരുടെ ലൈറ്റുകൾ ഉപയോഗിക്കും, അവരുടെ മൈക്കുകൾ ഉപയോഗിക്കും. ഇപ്പോഴായാലും ഈ സമയത്തും
ആരെയും കൈയൊഴിയാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. രാഷ്ട്രപതിയുടെ ശമ്പളം കുറച്ചു, പ്രധാനമന്ത്രിയുടെ ശമ്പളം കുറച്ചു. അതേ മാതൃകയിൽ മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും MLA-മാരുടെയും ശമ്പളം കുറയ്ക്കുന്നതിനെ പറ്റി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഇപ്പം ആലോചിച്ചിട്ടില്ല. പക്ഷേ ഒരു മാസത്തെ ശമ്പളം ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞല്ലോ ഇവിടെ. അത് നിങ്ങളുടെ ശ്രദ്ധയിലുള്ളതല്ലേ? അത് ഓരോ സ്ഥലത്തെയും പ്രത്യേകതകൾ വെച്ചുകൊണ്ട് ചില നടപടികൾ നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ഭാഗമായി അവിടെ സ്വീകരിച്ചൊരു നടപടിയായിട്ടേ കാണേണ്ടതായിട്ടുള്ളൂ. കശുവണ്ടി വ്യവസായികൾ കടുത്ത പ്രതിസന്ധി നേരിടുന്നുണ്ട്. മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടും ഈ ബാങ്കുകൾക്ക് അവർക്ക് അതിന്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അത് SLBC ആയിട്ട് സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. അവരുടെ പ്രശ്നം നിരന്തരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ SLBC സാധാരണ നിലക്ക് അവരെ സംരക്ഷണത്തിനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നുവെന്ന് പറയാറുണ്ട്. എന്നാൽ കശുവണ്ടി വ്യവസായികൾക്ക് പലതരത്തിലുള്ള പരാതികളും അതുമായി ബന്ധപ്പെട്ട് ഉയരാറുമുണ്ട്. വീണ്ടും കോൺഫറൻസുകൾ നടത്താറുണ്ട്. വീണ്ടും അത് ആവർത്തിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് തൊട്ട് മുൻപും അതുമായി ബന്ധപ്പെട്ട് കോൺഫറൻസ് നടത്തിയതായിരുന്നു. പുനർവിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് പെൻഷൻ നഷ്ടപ്പെടില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റേ സ്ഥാപനങ്ങൾ തുറക്കുന്നത് ഇപ്പം തീരുമാനിച്ചിട്ടില്ല. ഇന്നിപ്പോ ഈ 12 കേസില് 11 സമ്പർക്കം മൂലം ഉണ്ടായ കേസെന്നാണ് പറഞ്ഞത്. ഇപ്പോ നമുക്കൊരു ആശങ്ക ഉള്ളതാണോ? നേരത്തെയൊക്കെ സമ്പർക്കം കുറവായിരുന്നു, ഇതിപ്പോ കൂടുതൽ സമ്പർക്കത്തിലാണ്. അതെ, അതാണ് പറഞ്ഞത്. നമ്മൾ ഇതിൻ്റെ ഗൗരവം കുറച്ച് കാണാൻ പാടില്ല. അതിലൊരു കുറേ പേര് ഒരു കുടുംബത്തിൽപ്പെട്ടവർ തന്നെയാണ് ഈ പറഞ്ഞ സമ്പർക്കം. അപ്പോൾ അതിൻ്റെതായ ഗൗരവം നമ്മൾ ഒരു തരത്തിലും കുറച്ച് കാണാൻ പാടില്ല. നല്ല രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചു പോവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഈ പ്രസിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഈ സ്വകാര്യ പ്രസ്സുകളുണ്ട് ഒരുപാട്, ഈ നോട്ടീസൊക്കെ അടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഒരു വലിയ നമ്പർ ജീവനക്കാരുള്ളതാണ്. അവർ ഒരു പരാതി ശ്രദ്ധപ്പെടുത്തണമെന്ന് പറഞ്ഞതാണ്. അവർക്ക് ഒരു സഹായവും ഇവിടുന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ കാണേണ്ടത് എല്ലാ തൊഴിലാളികൾക്കും അവരുടേതായ ക്ഷേമനിധികളുണ്ട്. ആ ക്ഷേമനിധികൾ മുഖേന സഹായം ലഭിക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും ഈ ക്ഷേമനിധിയിൽ പെടാത്ത ആളുണ്ടെങ്കിൽ അവർക്കും വേറൊരു മാർഗത്തിലൂടെ സഹായം ലഭ്യമാക്കുന്ന കാര്യം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. അവരുടനെ തിരിച്ച് ബന്ധപ്പെട്ടിരുന്നു. ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഡൽഹി മുഖ്യമന്ത്രിയും നേരിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അതിൽ നല്ല ഫലപ്രദമായി ഇടപെടുന്നു എന്ന് തന്നെ അവർ നമ്മളെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവർ ഇതിന്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുള്ള സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാക്കാൻ കഴിയുമോ? വീട്ടിലിരുന്ന് കുറേ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ആൾക്ക് പ്രത്യേക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട മേലധികാരികളുമായി ബന്ധപ്പെട്ട് ആ സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ കാണാൻ കഴിയില്ല. അത് കേന്ദ്രമായിരുന്നു നേരത്തെ അവയെല്ലാം ലഭ്യമാക്കുന്ന ഒരു നിലപാടിലേക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന്